ക്ഷീണിച്ചു. ഇറങ്ങിയ സുഖം കയറാനില്ല. എന്താ ചെയ്യാ? സംഭവം കുറച്ചും കൂടി നല്ല വെള്ളമുള്ള സമയം അടിപൊളിയാവട്ടാ. എന്നടാ വിളിക്കറാങ്ക എത്ര ഇരിക്കും അടിപൊളിയാവും. സംഭവത്തിൻ്റെ അടി നമുക്ക് നല്ല ക്ലിയർ ആയിട്ട് കാണാം. പക്ഷേ അത് ആഴം കുറവാണെന്ന് കണ്ടിട്ട് തോന്നുമെങ്കിലും നമ്മൾ ഇറങ്ങുമ്പോഴാണ് ശരിക്കും അതിൻ്റെ ആഴം. തമ്പി പറയാൻ കയറിയപ്പോൾ ഭയങ്കര തണുപ്പായിരുന്നു. ഇപ്പോൾ അത്രയ്ക്ക് തണുപ്പൊന്നുമില്ല, ഇവിടെ നല്ല ചൂട്. നമസ്കാരം, ഞങ്ങളിപ്പോൾ കേരളംകുണ്ട് വാട്ടർഫാൾസിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ വീട് കാളികാവാണല്ലോ. അപ്പോൾ ഞങ്ങളിങ്ങനെ വെറുതെ ഇങ്ങനെ ഇറങ്ങിയപ്പോൾ ഇവിടേക്കും കൂടി ഇന്ന് പോകാമെന്ന് വെച്ച് ഇങ്ങനെ നിന്നതാണ്. എന്താണ് സംഭവം? കേരളംകുണ്ടിക്ക് ഇനി ഒരു 1.5 കിലോമീറ്റർ കൂടി ഉള്ളൂ കേട്ടോ. നമ്മൾ ആൾറെഡി കാളിയൊന്ന് കുറച്ച് ദൂരം പോകുന്നു. ഇപ്പോൾ വരുന്ന വഴിക്ക് കൊക്കക്കായ കണ്ടിട്ടുണ്ടെങ്കിൽ ഈ ഒരു സംഭവം കണ്ടപ്പോൾ നിർത്തിയതാണ് നമ്മൾ. കൊക്കക്കായ ഈ ഒരു ഏരിയ മൊത്തം ഒരു ചെറിയ എസ്റ്റേറ്റ് രൂപത്തിലാണ്. അതായത് ഒരുപാടുണ്ട് കൊക്കക്കായ. ഇത് കണ്ടോ, ഇവിടെയൊക്കെ മൊത്തത്തിൽ കൊക്കക്കായാണ്. ഒരു സൈഡ് മൊത്തം കൊക്കക്കായാണ്. ഈ സൈഡ് പിന്നെ വേറെ എന്തോ കുരുമുളകും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഒരു 1.5 കിലോമീറ്റർ കൂടി മുന്നോട്ട് പോകണം ഈ ഒരു കേരളംകുണ്ട് വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയിട്ട്. കുറച്ച് ഡ്രൈ ആയിട്ടുള്ള ടൈമാണ്. എത്രത്തോളം വെള്ളം ഉണ്ടെന്ന് അറിയില്ല. എന്തായാലും നമുക്ക് പോയേക്കാം അല്ലേ? അപ്പോൾ എല്ലാവർക്കും ട്രാവൽ ടൈക്കൂൺസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സത്യം പറഞ്ഞാലേ ഇത്ര നേരം ഭയങ്കര ചൂടായിരുന്നു. പക്ഷേ ഇവിടേക്കാണ് കയറിയപ്പോൾ തൊട്ട് അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. അപ്പോൾ നല്ലോണം അറിയാനുണ്ട് ഇല്ലേടാ? പിന്നെന്താ, നല്ലൊരു എന്താ പറയുക, ഒരു പ്രത്യേക ഒരു ആംബിയൻസ് ഉണ്ട് ഇങ്ങോട്ട് കയറിയപ്പോൾ. ആ ഒരു മെയിൻ റോഡിൽ നിന്ന് കട്ട് ചെയ്ത് കേരളംകുണ്ടിൻ്റെ റോഡിലേക്ക് കയറിയപ്പോൾ മുതൽ ഒരു തണുപ്പും ഒരു നല്ലൊരു അന്തരീക്ഷം. ആ മുന്നിൽ ഒന്ന് കാണിച്ചു കൊടുത്ത് മുന്നിൽ കാണിക്കുന്നത് മൊത്തത്തിൽ നല്ലൊരു ആംബിയൻസ് ആണ്. സംഭവം ഇവിടുത്തെ മൊത്തം റബ്ബറാണ് കേട്ടോ. പക്ഷേ പക്ക ഒരു കാടിൻ്റെ ഒക്കെ ഒരു ഫീലുണ്ട് ചില ഏരിയയിലൊക്കെ. കുത്തനുള്ളൊരു കയറ്റാണ്. ഇവിടെ കുറച്ച് റിസ്ക് കേട്ടോ കയറ്റാൻ. കാരണം നല്ല കുത്തനാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് റിസ്ക്കാണ്. കഴിഞ്ഞു തോന്നുന്നു. കയ്യൊക്കെ വേദനിക്കുന്നു. ഞാനേ ഇത്തിരി ദൂരം നടന്ന് കയറാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ എൻ്റെ പുറകിൽ കാണുന്ന ഈ വഴിയില്ലേ, ഇത് അത്യാവശ്യം കുത്തനുള്ള കയറ്റാണ്. ഈ വഴിയിലൂടെ കാണിച്ച് നടന്ന് കയറാം കേട്ടോ. വണ്ടിയൊക്കെ ഇല്ലാത്തവർ പെട്ടെന്ന് എത്താൻ വേണ്ടിയിട്ട് ഈ വഴി യൂസ് ചെയ്യലുണ്ട്. ഇപ്പോൾ ഏകദേശം ഞങ്ങൾ ഡെസ്റ്റിനേഷൻ എത്തിയിട്ടുണ്ട്. ഈ ഓഫ് റോഡ് കൂടുതൽ പറ്റാണ്. നമ്മുടെ വണ്ടിയൊക്കെ ഇതാ അവിടെ പാർക്ക് ചെയ്തു. ഇനിയിപ്പോൾ ഇതാ കുറച്ച് ദൂരം അങ്ങോട്ട് താഴേക്ക് നടന്നങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ താഴെന്ന് ആളുകളെയും കൊണ്ടുവരുന്ന ജീപ്പാണ് ഈ കാണുന്നതൊക്കെ. അപ്പോൾ ഇവിടേക്ക് മെയിനായിട്ട് സ്വന്തമായിട്ട് ബൈക്കിലോ അങ്ങനെയൊന്നും വരാൻ പറ്റാത്തവർക്ക് ഇവിടെ ജീപ്പ് സവാരിയൊക്കെ അവൈലബിൾ ആണ്. ഇതാണ് നമ്മുടെ ടിക്കറ്റ് കൗണ്ടർ എന്ന് പറയുന്നത് കേട്ടോ. നിമലിതാ ടിക്കറ്റ് എടുക്കാൻ പോയതായിരുന്നു. ഒരാൾക്ക് 20 രൂപ. ഓക്കെ. പിന്നെ വേറെ കാര്യം പറയാൻ മറന്നുപോയി. ഇപ്പോൾ നമ്മൾ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഒരു ജീപ്പ് ഇവിടുന്ന് ഇറങ്ങി വരുന്നത് കണ്ടു ഈ റൂട്ടിൽ നിന്ന്. സംഭവം എന്താ വെച്ചാൽ മേലെ ഒരുപാട് കൃഷിയിടങ്ങളൊക്കെ ഉണ്ട് തോന്നുന്നു. അപ്പോൾ അവിടുന്ന്
പഴക്കൊലൊക്കെ ആയിട്ട് വരുന്ന ജീപ്പാണ് നമ്മൾ കണ്ടത്. സോ ഇതാണ് നമ്മുടെ കേരളംകുണ്ട് വാട്ടർഫാൾസിൻ്റെ എൻട്രി. ഇനി നമുക്ക് കുറച്ച് താഴത്തേക്ക് അങ്ങോട്ട് ഇറങ്ങി പോകണം. പിന്നെ വേറെ കാര്യമുള്ളതേ, ഇപ്പോൾ നമ്മൾ വണ്ടി പാർക്ക് ചെയ്തതിൻ്റെ മേലെ ഭാഗം ഫോറസ്റ്റ് ആണല്ലോ പറഞ്ഞത്. ഫോറസ്റ്റ്. അപ്പോൾ കുറച്ചങ്ങോട്ട് മേലേക്ക് പോയി കഴിഞ്ഞാൽ മൊത്തം ഫോറസ്റ്റ് ഏരിയ ആണ്. നമ്മുടെ വെള്ളച്ചാട്ടത്തിലെ വെള്ളച്ചാട്ടം കുറച്ച് അടിയിലാണ്. വെള്ളം എന്താ ഇവിടെ നിന്ന് കാണുന്നുണ്ട്. ഭയങ്കര ക്രിസ്റ്റൽ ക്ലിയർ വെള്ളമാണ് കേട്ടോ. ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. വെള്ളം ക്യാമറയിൽ കിട്ടുന്നുണ്ടാവില്ല, നമുക്ക് കുറച്ചുകൂടി താഴെ ചെന്നിട്ട് കാണിച്ചു തരാം. ശരിക്കും വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ സാധാരണ രീതിയിൽ ചെല്ലുമ്പോൾ തന്നെ ഭയങ്കര സൗണ്ട് കേൾക്കും. ഇത് അങ്ങനെയൊന്നുമില്ല, കാരണം ഇപ്പോൾ പൊതുവെ ഡ്രൈ ആയതുകൊണ്ട് വെള്ളം കുറവായിരിക്കും. നമുക്ക് പോയി നോക്കാം എന്തായാലും. സംഭവം നമ്മൾ കയറി വരുമ്പോൾ തന്നെ നല്ല അടിപൊളി ഒരു ഗാർഡനായിട്ട് ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടോ, ബുഷൊക്കെ, ഈ ഒരു ഏരിയ മൊത്തം ബുഷാണ്. എന്തൊക്കെയോ ചെടികളുണ്ട് ഇവിടെ. ഒരുപാട് ചെടികൾ നമുക്ക് കാണാം. അത്യാവശ്യം നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. പൂക്കളും ചെടികളും പറിക്കരുത്, നമ്മൾ പറിക്കുന്നില്ല, നമ്മൾ ജസ്റ്റ് എല്ലാം ആസ്വദിക്കുള്ളൂ. വെള്ളച്ചാട്ടം കാട്ടിത്തരുന്നുണ്ട്, പിന്നെ ഗാർഡൻ്റെ വ്യൂ ഒന്നുകൂടി കാട്ടിത്തരാം. കണ്ടില്ലേ, നമ്മളിതാ മേൽപ്പാലത്തിൻ്റെ ഇതിലേക്ക് എൻ്റർ ചെയ്യുമ്പോൾ തന്നെ ആദ്യം ഒരു പാലാണ് കാണുന്നത്. ഇത് കണ്ടില്ലേ, അതിൻ്റെ റൈറ്റ് സൈഡിലായിട്ടൊരു വെള്ളച്ചാട്ടം ഉണ്ട്. ഇത് ചെറിയൊരു വെള്ളച്ചാട്ടമാണ്, പക്ഷെ പ്രധാന വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പുറത്തെ സൈഡിലാണ്. ഇത് കണ്ടില്ലേ, ഇവിടെ കുളിക്കാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ മൊത്തത്തിലുള്ളൊരു വ്യൂ നമുക്ക് ഇവിടെ നിന്ന് കിട്ടും. സംഭവം ഉഷാറാണ്, അടിപൊളിയാണ് വെള്ളച്ചാട്ടം. ഇതിൻ്റെ ബാക്കിൽ കണ്ടോ, ഏറ്റവും മുകളിൽ ഒരു മല. ആ മലയിൽ നിന്നാവണം ഈ വെള്ളമൊക്കെ വരുന്നത്. വെള്ളം ഇങ്ങനെ വന്നിട്ട് ഇവിടെ കണ്ടോ അടിയിൽ വെള്ളച്ചാട്ടം. എന്തിനല്ല കേട്ടോ അന്തം വിട്ടിരിക്കുന്നു. നല്ല അടിപൊളി ക്രിസ്റ്റൽ ക്ലിയർ വാട്ടറാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇത് ഇങ്ങോട്ട് നോക്കിയാൽ ഈ ഒരു സംഭവത്തിൻ്റെ അടി നമുക്ക് നല്ല ക്ലിയർ ആയിട്ട് കാണാം. പക്ഷേ അത് ആഴം കുറവാണെന്ന് കണ്ടിട്ട് തോന്നുമെങ്കിലും നമ്മൾ ഇറങ്ങുമ്പോഴാണ് ശരിക്കും അതിൻ്റെ ആഴം അറിയാം. ആ ഒരു വെള്ളത്തിൻ്റെ ക്ലിയർ കാരണം ആഴം കുറവാണെന്ന് തോന്നും, പക്ഷെ അതൊരു തോന്നൽ മാത്രമാണ്. പിന്നെ ഇതൊക്കെ CCTV നിരീക്ഷണത്തിലാണെന്തോ ഉണ്ടാവും. CCTV പിന്നെ അടിയിൽ ഒരുപാട് പേര് കുളിക്കണൊക്കെ ഉണ്ട്. ഈ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ പ്രധാന ആകർഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തട്ടായിട്ടാണ്. ആ ഒരു തട്ടിനനുസരിച്ച് തന്നെ ഇവർ സ്റ്റേഴ്സ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ നോക്കിയാൽ ഇപ്പോൾ നമ്മൾ നിൽക്കുന്നവർക്കൊരു കോണിയുടെ ഒരു ഭാഗത്തിലാണ്. താഴേക്ക് അങ്ങനെ ഇറങ്ങി പോവുകയാണ് ഈ ഒരു സ്റ്റെയർ, ഈ ഒരു വെള്ളച്ചാട്ടത്തിനനുസരിച്ച്. സംഭവം കുറച്ചും കൂടി നല്ല വെള്ളമുള്ള സമയമാകുമ്പോൾ അടിപൊളിയാവും കേട്ടോ. എന്നടാ കുളിക്കറാങ്ക എത്ര ഇருக்கு? അടിപൊളിയായിരുന്നു.
എന്താ തമ്പി പറയാൻ? കയറിയപ്പോ ഭയങ്കര തണുപ്പായിരുന്നു. ഇപ്പൊ അത്രയ്ക്ക് തണുപ്പൊന്നുമില്ല, ഇവിടെ നല്ല ചൂടാണ്. പക്ഷേ ഒരുപാട് സ്ഥലങ്ങളിൽ മരങ്ങളെ കൊണ്ട് കവർ ചെയ്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. തണലൊക്കെ ഉണ്ട്. വെയിലത്തേക്ക് ഇറങ്ങുമ്പോൾ വെയിൽ തന്നെയാണ്, ചൂട് തന്നെയാണ്. സംഭവം നമ്മളിപ്പോൾ തിരിച്ച് കയറിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഒരുപാട് പേര് കുളിക്കുന്നത് കണ്ടില്ലേ? അത് സംഭവം എന്താ വെച്ചാൽ അതിൽ കുളിക്കുന്നതിനൊന്നും യാതൊരു റെസ്ട്രിക്ഷനോ കാര്യങ്ങളൊന്നും ഇല്ല. നമുക്ക് വേണമെങ്കിൽ ഇറങ്ങി കുളിക്കുകയൊക്കെ ചെയ്യാം. ഇറങ്ങാൻ കുറച്ച് പാടാണ്. അത് താഴേക്ക് ഒരു കയറിട്ടുണ്ട്. ആ കയറിൽ പിടിച്ചിട്ട് വേണം താഴത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട്. സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഇത്ര വെള്ളമൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല. സംഭവം ഇവിടെ വെള്ളമൊക്കെ അത്യാവശ്യം ഉണ്ട് കേട്ടോ. ക്ഷീണിച്ചില്ലല്ലേ ഏട്ടാ? ക്ഷീണിക്കില്ല, ഇറങ്ങിയ സുഖം കയറാനല്ല. എനിക്ക് ഇവിടെ മെയിൻ വല്ലാണ്ട് ഇഷ്ടപ്പെട്ടൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ നല്ല രീതിയിൽ ഈ ഒരു സ്റ്റേഴ്സ് അറേഞ്ച് ചെയ്തിട്ടുള്ളതാണ്. ഈ ഒരു പാലവും പിന്നെ ഈ ഒരു സ്റ്റേഴ്സും ഒക്കെ നല്ല രീതിയിൽ ഇവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കറക്റ്റ് നമുക്ക് ആ വെള്ളച്ചാട്ടത്തിനൊപ്പം നടന്ന് കാണാൻ പറ്റും. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. നിങ്ങൾ തണുപ്പ് പ്രതീക്ഷിച്ച് കയറിയതാ. ഇവിടെ തണുപ്പില്ല, ഒരു തേങ്ങയില്ല. നമുക്ക് തിരിച്ചു പോകുക. അപ്പോൾ നമ്മളിതാ നമ്മുടെ കേരളാംകുണ്ട് വാട്ടർഫാൾസ് സന്ദർശിച്ച ശേഷം തിരിച്ച് കയറിക്കൊണ്ടിരിക്കുകയാണ്. സംഭവം ടിക്കറ്റ് റേറ്റ് 20 രൂപയുള്ളൂ. കുളിക്കാനൊക്കെ ആണെങ്കിൽ വരാം അല്ലടാ? കുളിക്കാനൊക്കെ വരാം, പക്ഷേ മഴക്കാലത്ത് വരണതാണ് നല്ലത്. അപ്പോൾ എന്താ വെച്ചാലേ കയറി വരുമ്പോൾ നല്ല തണുപ്പാണ്. പക്ഷെ എന്താ വെച്ചാൽ കുളിക്കാനുള്ളവർക്ക് വരാം. കാരണം താഴെ കുളിക്കാനൊക്കെ നല്ല സ്വിമ്മിംഗ് പൂള് മാതിരി നാച്ചുറൽ സ്വിമ്മിംഗ് പൂളാണ്. പിന്നെ ഫാമിലിക്കൊന്നും പറ്റില്ല കേട്ടോ, ലേഡീസിനൊന്നും ഇറങ്ങാൻ ബുദ്ധിമുട്ടാവും. കപ്പിളിന് വരാം, ലേഡീസിന് വരാൻ ജസ്റ്റ് കാണാൻ വേണ്ടിയിട്ട്, അല്ലാണ്ട് ഇറങ്ങി കുളിക്കാനൊന്നും പറ്റില്ല. പിന്നെ ഈ പറഞ്ഞ മാതിരി ഇങ്ങോട്ട് എത്തിപ്പെടാൻ കുറച്ച് പ്രയാസമുണ്ട്. അപ്പോൾ ഇങ്ങോട്ട് എത്തിപ്പെടാൻ കുറച്ച് പ്രയാസമുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ ഒന്നുകിൽ ജീപ്പ് കിട്ടും താഴ്ന്ന്, അതല്ലെങ്കിൽ സ്വന്തം വണ്ടി ബൈക്കൊക്കെ ആണെങ്കിൽ കയറും. കാറ് പ്രയാസമായിരിക്കും. സോ അതിൻ്റെ പേരിലാണ് ഓഫ് കോഴ്സ് ക്ഷീണിച്ചിട്ടുണ്ട്. സോ വീണ്ടും നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കണ്ടേ? അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യുക. ക്ഷീണിച്ചിട്ടുണ്ട് ഗൈസ്, അതുകൊണ്ടാണ്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെല്ലൈക്കൺ, സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ കേട്ടോ. അപ്പോൾ വീണ്ടും പുതിയ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്താമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി വിട വാങ്ങുന്നു. ട്രാവൽ ടൈഗോൺസ് സൈനിങ് ഓഫ്. നമ്മളിപ്പോൾ ഇങ്ങോട്ട് കയറണമെങ്കിലേ സ്വന്തമായിട്ട് വണ്ടി ഇല്ലയെന്നുണ്ടെങ്കിൽ അടിയിൽ നിന്ന് ജീപ്പ് കിട്ടും. അത് അപ്പ് ആൻഡ് ഡൗൺ ഒരു ഫാമിലി ആയിട്ട് അല്ലെങ്കിൽ നമ്മളൊരു കൂട്ടം ആൾക്കാർ വരികയാണെങ്കിൽ ഇതിൽ കൊള്ളുന്ന ആൾക്കാർ അപ്പ് ആൻഡ് ഡൗൺ 200 രൂപയാണ്. 1 മണിക്കൂർ 6 പേരൊക്കെ പോരും. 6 പേരൊക്കെ പോരും. ഒരു മണിക്കൂറാണ് സമയം.